എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ടി പി പീതാംബരൻ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം ടി പി പീതാംബരൻ്റെ വാക്കുകളിൽ അല്ല, അതിനകത്തേക്ക് പാർട്ടിയിലേക്ക് ആളുകൾ വരുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്ന സമയമായിരുന്നല്ലോ 31 വരെ. അപ്പോൾ പാർട്ടിയിലേക്ക് ഒരുപാട് ആളുകൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. പാർട്ടിയിലേക്ക് തരാൻ താല്പര്യമുള്ളവരൊക്കെ സ്വാഗതം ചെയ്യും. പക്ഷേ പത്രങ്ങളിൽ വന്ന പോലെ മന്ത്രിയാക്കാൻ വേണ്ടി ആരെയും പുറത്തു ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. നേരത്തെ വരാനിരുന്നവർ എന്ന് പറയാൻ അങ്ങനെ ആരും എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. അതിന് അവർക്ക് ഇങ്ങനെ ഒരു ഡിമാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുമായിട്ട് സംബന്ധിച്ച് നാഷണൽ ലീഡർഷിപ്പാണ് അതിനെപ്പറ്റി തീരുമാനം എടുക്കേണ്ടത്. അല്ല, അതിപ്പോൾ നാഷണൽ ലീഡർഷിപ്പിൻ്റെ മുമ്പിലാണ് ആ പ്രശ്നം വരേണ്ടത്. അവരെ ദേ ഹാവ് ടു ഡിസൈഡ്. ഇല്ല, വേറെ ഒരു കക്ഷികൾ അങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല. അവർ നമ്മളോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രാരംഭമായ ചർച്ച നടന്നതാണ്. ഫർദറായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ആർക്ക്? അല്ല, ഞാൻ പറഞ്ഞല്ലോ, നാഷണൽ ലീഡർഷിപ്പാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. നാളെ പാർട്ടി ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്, ശശിധരൻ ഡിസ്കസ് ചെയ്യുന്നത് ഈ മെമ്പർഷിപ്പിൻ്റെ കാര്യം തന്നെയാണ്. പാർട്ടിയുടെ കേരളത്തിലെ പാർട്ടിയുടെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യും. അപ്പം എന്തൊക്കെ ചർച്ചയ്ക്ക് വരിക എന്നുള്ളത് എനിക്കിപ്പോൾ പറഞ്ഞുകൂടാ. കേരളത്തെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വരും. അത് പറഞ്ഞുകൂടാ, കാരണം അതൊന്നും പ്രോസസ്സ് ചെയ്തിട്ടില്ല. ഇതുവരെ പ്രാരംഭമായ ഒരു ചർച്ച നടന്നതല്ലാതെ ഫർദറായിട്ടൊരു ചർച്ച നടന്നിട്ടില്ല. അതുകൊണ്ട് എപ്പോഴത്തേക്ക് ആകുമെന്നൊന്നും ഇപ്പോൾ പറഞ്ഞുകൂടാ. ഈ മന്ത്രിസഭാ പ്രവേശനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായി സി പി എമ്മായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ? അവർക്ക് അവർക്ക് അവരറിയിച്ചിട്ടുണ്ട്. അവർക്ക് അറിയുകയും ചെയ്യാം. അതൊന്നും അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല. ബഡ്ജറ്റ് സമ്മേളനം കഴിയേണ്ട കാര്യമുണ്ടെന്ന് വിചാരിക്കുന്നില്ല. നാളെ സ്വാഭാവികമായും ഒഫീഷ്യലായിട്ടുള്ള പിന്നെ ആവശ്യം ഉന്നയിക്കാം. ഇന്ന് മീറ്റിംഗ് ഇല്ല. ഇന്നും മീറ്റിംഗ് ഇല്ല. ഉണ്ടോ? അപ്പോ അത് ഈ ഹർജികൾ സംഘടനാപരമാണോ നടക്കും? അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ആരും ഇതുവരെ സൂചിപ്പിച്ചിട്ടുമില്ല. ശശീന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ശശീന്ദ്രൻ അങ്ങനെ ഇല്ല എന്നാണല്ലോ പറഞ്ഞത്. ശശീന്ദ്രന്റെ ഒരു ബന്ധപ്പെട്ട് നേരത്തെ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അതൊക്കെ വളരെ നേരത്തെ ഉണ്ടായ കാര്യങ്ങളല്ലേ. എല്ലാ അല്ല, അതാണല്ലോ അന്നി കമ്മീഷൻ അന്വേഷിച്ചത് തന്നെയല്ലേ. അല്ല, ഗവൺമെന്റ് തലത്തിൽ അന്വേഷിക്കാനുള്ള സൗകര്യങ്ങളും സാധ്യതകളും പോലെ സംഘടനാ തലത്തിൽ അന്വേഷിക്കാൻ വളരെ പരിമിതികളില്ലേ. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അന്വേഷണം വളരെ സമഗ്രമായ അന്വേഷണമല്ലേ. അതിന് പിന്നെ ഫർദറായിട്ട് ഒരു അഡീഷണൽ അന്വേഷണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് പാർട്ടിക്ക് തോന്നിയിട്ടില്ല.